നമസ്കാരം. മമ്മൂട്ടിയുടെ സ്ട്രീറ്റ് ലൈറ്റ്സ് റിലീസായിട്ട് ഒരു ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ആദ്യ ദിന കളക്ഷനെ പറ്റിയാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യ ദിന കളക്ഷൻ എന്റെ കാര്യത്തിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി മമ്മൂട്ടി റെക്കോർഡ് തന്റെ റെക്കോർഡ് തന്നെ ബ്രേക്ക് ചെയ്യുന്ന ഒരു പതിവാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്ട്രീറ്റ് ലൈറ്റ്സിന്റെ കാര്യത്തിൽ അത്തരം ഒരു സംഗതിയിലേക്ക് വന്നിട്ടില്ല. കഴിഞ്ഞ ചിത്രമായ മാസ്റ്റർ പീസിൽ 5 കോടിക്ക് മുകളിലായിരുന്നു ആദ്യ ദിന കളക്ഷൻ. എന്നാൽ സ്ട്രീറ്റ് ലൈറ്റ്സിൽ ഈ ചിത്രത്തിന് അത്രയും ആ ഒരു ലെവലിലേക്ക് കളക്ഷൻ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. 3.5 കോടി രൂപ, 3.5 കോടി രൂപയോളമാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. എങ്കിലും താരതമ്യേന മറ്റ് ചിത്രങ്ങൾ, സമീപകാലത്ത് വന്ന മമ്മൂട്ടി ചിത്രങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ബജറ്റിന്റെ കാര്യത്തിൽ വളരെയേറെ ചെറിയ ബജറ്റിൽ രൂപപ്പെട്ട ഒരു ചിത്രമായിരുന്നു സ്ട്രീറ്റ് ലൈറ്റ്സ്. അതുകൊണ്ട് തന്നെ ആദ്യ ദിനം തന്നെ ചിത്രം ലാഭം നേടും എന്നാണ് അണിയറ പ്രവർത്തകരെ ത്രില്ലടിപ്പിക്കുന്ന ഒരു വിവരം. കാരണം വളരെ കുറഞ്ഞ ചെലവിൽ 35 ദിവസം കൊണ്ട് ചിത്രീകരിച്ച ലോ ബജറ്റ് ചിത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ്സ്. അതുകൊണ്ട് തന്നെ ഈ വീക്കെൻഡ് ഒരു ലോങ് വീക്കെൻഡ് ആണ്. റിപ്പബ്ലിക് ദിനമായ 26-ാം തീയതി അവധിയായിരുന്നു, പിന്നീട് വരുന്ന ശനിയാഴ്ച, അതിനുശേഷം ഞായറാഴ്ച. ഈ 3 ദിവസത്തെ കളക്ഷൻ കൂടി എടുത്താൽ സ്ട്രീറ്റ് ലൈറ്റ്സ് ഒരു വൻ വിജയമായി തീരുമെന്ന കണക്കൂട്ടലിലാണ് അണിയറ പ്രവർത്തകർ. ആദ്യ ദിനത്തിൽ താരതമ്യേന കഴിഞ്ഞ ചിത്രത്തെ അപേക്ഷിച്ച് ഒരു കുറഞ്ഞ ഇതിലേക്ക് പോയിയെങ്കിലും കളക്ഷന്റെ കണക്കെടുക്കുമ്പോൾ അത് തിയേറ്ററിന്റെ എണ്ണത്തിന്റെ കാര്യം കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. മാസ്റ്റർ പീസിനെ അപേക്ഷിച്ച് വളരെ ഏറെ കുറഞ്ഞ തിയേറ്ററുകളാണ് സ്ട്രീറ്റ് ലൈറ്റ്സ് റിലീസ് ചെയ്തിട്ടുള്ളത്. മമ്മൂട്ടി തന്നെയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ്. മലയാളത്തിലും തമിഴിലുമായി ചിത്രം പ്രദർശനത്തിലെത്തുന്നു എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെ റിയലിസ്റ്റിക് ആയ കഥ പറയുന്ന ഒരു സിനിമയാണ്. ആദ്യ ദിനം തന്നെ ചിത്രം വളരെ മികച്ച സിനിമ എന്ന അഭിപ്രായം നേടിയെടുത്തത് ചിത്രത്തിന്റെ കളക്ഷനെ ഗുണകരമായി ബാധിച്ചിട്ടുണ്ട്, ഗുണകരമായി അതിന് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ഫാമിലി ത്രില്ലർ എന്ന ഗണത്തിൽ, ദൃശ്യം പോലെ ഒരു ഫാമിലി ത്രില്ലർ എന്ന ഗണത്തിൽ ഉൾപ്പെടുത്താവുന്ന സിനിമ എന്ന നിലയിൽ ചിത്രത്തെ വരും ദിവസങ്ങളിൽ കൂടുതൽ ഫാമിലി ഓഡിയൻസ് ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ വരും ദിനങ്ങളിൽ കളക്ഷൻ കൂടുതൽ ഉയരാനും സാധ്യതയുണ്ട്. ചിത്രം സമീപകാലത്ത് മമ്മൂട്ടി സൃഷ്ടിച്ച തരംഗം തുടർന്നു കൊണ്ടുപോവുക തന്നെ ചെയ്യും. കഴിഞ്ഞ ചിത്രം പോലെ തന്നെ ഒരു വൻ ഹിറ്റായി സ്ട്രീറ്റ് ലൈറ്റ്സ് മാറും എന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ്സിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായി എത്താം. നന്ദി, നമസ്കാരം.